വെൽക്കം ടു മിസ് ഉർദു. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ഉർദു ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. 5ാം തരത്തിലുള്ള ഉർദു പാഠപുസ്തകത്തിലെ പാഠഭാഗങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ യൂണിറ്റിൽ റൂഹി എന്ന പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് നമുക്ക് നോക്കുന്നത് ഒരു കവിതയാണ്, നസം. ആങ്ക് കെ താരോ എന്നാണ് കവിതയുടെ പേര്. ഈ കവിത തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. शाम हो गई, रूही की सहेली सोनी और जूली उसके घर आए. सब मिलकर आंगन में खेलने लगे. उसकी अम्मी भी घर के बाहर आ गई. बच्चों को खेलते देखकर वो खुशी से गाने लगी. എന്താ അർത്ഥം നോക്കിയാലോ. ഷാം ഹോ ഗൈ, ഷാം എന്ന് പറഞ്ഞാൽ ഈവനിങ്, വൈകുന്നേരം. ഷാം ഹോ ഗൈ, വൈകുന്നേരമായി. റൂഹി കി സഹേലി സോനി ഓർ ജൂലി ഉസ്കെ ഘറായി. റൂഹിയുടെ സഹേലി, ഫ്രണ്ട്, സഹപാഠി സോനിയും ജൂലിയും ഉസ്കെ ഘറായി, റൂഹിക്ക് ഘറായി, റൂഹിയുടെ വീട്ടിലേക്ക് വന്നു. റൂഹിയുടെ സുഹൃത്തുക്കളായ സോനി, ജൂലി എന്നിവർ റൂഹിയുടെ വീട്ടിലേക്ക് വന്നു. സബ് മിൽക്കർ ആംഗൺ മേ കേൽനെ ലഗി, എല്ലാവരും ഒരുമിച്ച് ആംഗൺ, മുറ്റത്ത്, കേൽനെ ലഗി, കേൽന പ്ലേ, കളിക്കാൻ തുടങ്ങി. ഉസ്കി അമ്മി ബി ഘർ കെ ബാഹർ ആ ഗയി. ഉസ്കി അമ്മി, അവളുടെ ഉമ്മയും, ഘർ കെ ബാഹർ, വീട്ടിൻ്റെ പുറത്ത്, ഘർ വീട്, ബാഹർ പുറത്ത്, ആഗൈ പുറത്തേക്ക് വന്നു. ബച്ചോं को खेलते देखकर वो खुशी से गाने लगी. കുട്ടികൾ കളിക്കുന്നത് കണ്ടപ്പോൾ അവർ സന്തോഷത്തോടെ പാടാൻ തുടങ്ങി. ആ പാട്ടാണ് ഇന്ന് നമ്മൾ നോക്കുന്ന കവിത. ആങ്ക് കെ താരോ എന്നാണ് കവിതയുടെ പേര്. ആങ്ക് എന്ന് പറഞ്ഞാൽ കണ്ണ്, താര എന്ന് പറഞ്ഞാൽ നക്ഷത്രം. ആങ്ക് കെ താരോ എന്ന് പറഞ്ഞാൽ കണ്ണിലെ നക്ഷത്രങ്ങൾ എന്നാണ് വാക്കർത്ഥം വരുന്നത്. എന്നാൽ ഈ ആങ്ക് എന്ന വാക്കും താരെ, അതായത് ആങ്ക് കാ താര എന്ന വാക്ക് ഒരുമിച്ച് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണമണികളാണ് ഉദ്ദേശിക്കുന്നത്, ആപ്പിൾസ് ഓഫ് ഐ. പ്രിയപ്പെട്ടവർ, ബിലൗഡ് എന്നും അതിനൊരർത്ഥമുണ്ട്. അതായത് നമ്മുടെ കൃഷ്ണമണികൾ, എൻ്റെ കൃഷ്ണമണികൾ എന്നാണ് പാഠത്തിൻ്റെ അർത്ഥം. എൻ്റെ പ്രിയപ്പെട്ടവരെ എന്നും അർത്ഥം വരും. നമുക്ക് കവിതയൊന്ന് നോക്കിയാലോ. എല്ലാവരും തയ്യാറല്ലേ? ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. പ്യാരെ ബച്ചോ ന്യാരെ ബച്ചോ सबकी आंख के तारे बच्चों, तुम हो चांद सितारे बच्चों, तुम हो राज दुलारे बच्चों. आपस में मिलजुल कर रहना, हर एक से तुम प्यार से रहना. सच्चाई पे चलना बच्चों, अच्छाई पे मरना बच्चों. अच्छे सच्चे तुम बन जाओ, देश का अपने नाम बनाओ. അർത്ഥം നോക്കിയാലോ. പ്യാരെ ബച്ചോ, എല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട കുട്ടികളെ. ന്യാരെ ബച്ചോ, അതായത് ഒരുപോലത്തെ കുട്ടികളല്ല, വ്യത്യസ്തമായ കുട്ടികളാണ് അവിടെ ഉള്ളത്. ന്യാര എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വിചിത്രമായ, വ്യത്യസ്തമായ. അപ്പോൾ വ്യത്യസ്തമായ പ്രിയപ്പെട്ട കുട്ടികളെ. സബ്കി ആങ്ക് കെ താരെ ബച്ചോ, എല്ലാവരുടെയും കണ്ണിലെ കൃഷ്ണമണികളായ മക്കളെ. തും ഹോ ചാന്ദ് സിതാരെ ബച്ചോ, തും ചാന്ദ് സിതാരെ ഹോ ബച്ചോ, നിങ്ങൾ, ചാന്ദ് എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, സിതാരെ നക്ഷത്രങ്ങൾ, നിങ്ങൾ ചന്ദ്രനും നക്ഷത്രങ്ങളുമാണ് മക്കളെ. തും ഹോ രാജ് ദുലാരെ ബച്ചോ, നിങ്ങൾ, തും രാജ് ദുലാരെ ഹോ ബച്ചോ. രാജ് ദുലാരെ എന്ന് പറഞ്ഞാൽ രാജകുമാരൻ, രാജ് ദുലാര രാജകുമാരൻ, അതിൻ്റെ ബഹുവചനമാണ് രാജകുമാരന്മാർ, രാജ് ദുലാരെ. രാജ് ദുലാരി എന്ന് പറഞ്ഞാൽ രാജകുമാരി. അപ്പം നിങ്ങൾ രാജകുമാരന്മാരാണ്. ആപ്പസ് മേ മിൽജുൽ കർ റഹ്ന, പരസ്പരം, പരസ്പരം, മിൽജുൽ കർ ഒത്തൊരുമിച്ച് ജീവിക്കൂ. ഹർ ഏക് സേ തും പ്യാർ സെ രഹന, ഹർ ഏക് സേ എല്ലാവരോടും നീ സ്നേഹത്തോടെ ജീവിക്കൂ.
സച്ചായി പേ ചൽന ബച്ചോ. സച്ചായി സത്യത്തിൽ, ചൽന മുന്നോട്ട് നീങ്ങുക, ചലിക്കുക എന്നൊക്കെ അർത്ഥം. സത്യത്തിൽ മുന്നേറുക. അച്ചായി പേ മർന ബച്ചോ. അച്ചായി നന്മ, നന്മയിൽ മരിക്കൂ, നന്മയോടുകൂടി മരിക്കൂ. അച്ചേ സച്ചേ തും ബഞ്ചാവോ. നല്ലതും സത്യസന്ധരുമായി നിങ്ങൾ മാറൂ. ദേശ് ക അപ്പനെ നാമ ബനാവോ. രാജ്യത്ത് നിങ്ങളൊരു പേരുണ്ടാക്കൂ. ഒന്നുകൂടി നമുക്കൊന്ന് നോക്കാം. പ്യാരേ ബച്ചോ ന്യാരേ ബച്ചോ. പ്രിയപ്പെട്ട കുട്ടികളെ, വ്യത്യസ്തരായ കുട്ടികളെ. സബ്കി ആങ്ക് കെ താരേ ബച്ചോ. എല്ലാവരുടെയും കണ്ണിലെ കൃഷ്ണമണികളായ മക്കളെ. തും ഹോ ചാന്ദ് സിതാരേ ബച്ചോ. നിങ്ങൾ ചന്ദ്രനും നക്ഷത്രങ്ങളുമാകുന്നു മക്കളെ. തും ഹോ രാജ് തുലാരേ ബച്ചോ. നിങ്ങൾ രാജകുമാരന്മാരാണ് മക്കളെ. ആപ്പസ് മേ മിൽ ജുൽ കർ രഹന. പരസ്പരം ഒത്തൊരുമയോടുകൂടി ജീവിക്കൂ. ഹറേക്ക് സേ തും പ്യാർ സെ രഹന. എല്ലാവരോടും സ്നേഹത്തോടുകൂടി ജീവിക്കൂ. സച്ചായി പേ ചൽന ബച്ചോ. സത്യസന്ധതയിൽ മുന്നേറൂ മക്കളെ. അച്ചായി പേ മർന ബച്ചോ. നന്മയോടുകൂടി മരണം വരിച്ചാലും. അച്ചേ സച്ചേ തും ബഞ്ചാവോ. സത്യതയും നന്മയും നിങ്ങളിൽ ഉണ്ടാവട്ടെ, ഉണ്ടാക്കിയെടുക്കൂ. ദേശിക അപ്പനെ നാമ ബനാവോ. രാജ്യത്ത് നിങ്ങളുടെ ഒരു പേര് ഉണ്ടാക്കിയെടുക്കൂ. അതായത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയും സത്യസന്ധതയിൽ മുന്നേറുകയും ചെയ്തിട്ടും എല്ലാവരുടെയും പ്രിയപ്പെട്ട കുട്ടികളായിട്ട് ജീവിച്ചിട്ട് രാജ്യത്ത് നിങ്ങളൊരു പേരുണ്ടാക്കിയെടുക്കൂ. രാജ്യത്തെ ഒരു ഉന്നത സ്ഥാനത്തെത്തിപ്പെടൂ എന്നൊരു ഉപദേശം പോലെയാണ് റൂഹിയുടെ അമ്മ ഈ പാട്ട് പാടുന്നത്. പ്യാരേ ബച്ചോ ന്യാരേ ബച്ചോ സബ്കി ആങ്ക് കെ താരേ ബച്ചോ. तुम हो चांद सितारे बच्चों, तुम हो राज दुलारे बच्चों. आपस में मिलजुल कर रहना, हर एक से तुम प्यार से रहना. सच्चाई पे चलना बच्चों, अच्छाई पे मरना बच्चों. अच्छे सच्चे तुम बन जाओ, देश का अपने नाम बनाओ. ഇത്രയേ ഉള്ളൂ ഈ കവിത. ഇതൊന്ന് നമുക്കൊന്ന് ഈണത്തിലൊന്ന് പാടി നോക്കാം. എല്ലാവരും റെഡിയല്ലേ? प्यारे बच्चों नारे बच्चों सबकी आग के तारे बच्चों. तुम हो चांद सितारे बच्चों, तुम हो राज दिलारे बच्चों. आपस में मिलजुल कर रहना, हर एक से तुम प्यार से रहना. सच्चाई पे चलना बच्चों, अच्छाई पे मरना बच्चों. अच्छे सच्चे तुम बन जाओ, देश का अपने नाम बनाओ. देश का अपने नाम बनाओ, देश का अपने नाम बनाओ. ആങ്ക് കെ താരോ എന്ന കണ്ണിലെ കൃഷ്ണമണികൾ എന്ന ഈ കവിത എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈണത്തിൽ പാടിയതും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും 5ാം തരത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഹുദാ ഹാഫിസ്.